ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവരും സുഖമായും സേഫായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിലെ റെസിപ്പീസൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റെസിപ്പിയിലേക്ക് കിടക്കാം. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു കഷായമാണ്. ഈ മഞ്ഞുകാലത്ത് എല്ലാവർക്കും ഉള്ള പ്രോബ്ലമാണ് ചുമ, ജലദോഷം, അതുപോലെ പനി, തൊണ്ടവേദന. ഇതൊക്കെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന, അതും വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കഷായത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല, ഈ കൊറോണ സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കഷായമാണിത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ളത് പൂവാങ്കുരുന്നിലയുടെ വേരാണ്. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൂവാങ്കുരുന്നില കിട്ടി. ഇനി നമുക്കിതിനായി വേണ്ടിയിട്ടുള്ളത് പനിക്കൂർക്ക ഇലയാണ്. ഒരു പിടി പനിക്കൂർക്ക ഇലയാണ് ഇതിനായി വേണ്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്കായി വേണ്ടിയിട്ടുള്ളത് ഒരു പിടി തുളസിയിലയാണ്. അപ്പോൾ നമ്മുടെ പൂവാങ്കുരുന്നിലയുടെ വേരും തുളസിയിലയും പനിക്കൂർക്കയിലയായി. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇലയൊക്കെ മാറ്റി പൂവാങ്കുരുന്നിലയുടെ വേരെടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായി വേണ്ടിയിട്ടുള്ളത് ഒരു 4-5 ചെറിയ ഉള്ളി, പിന്നെ ഒരു 4-5 വെളുത്തുള്ളി, ചെറിയ 2 കഷ്ണം ശർക്കര, 1 ടീസ്പൂണോളം ജീരകം, പിന്നെ കുറച്ച് ചുക്ക്, പിന്നെ ഒരു പിടി തുളസിയില, ഒരു പിടി പനിക്കൂർക്കയില, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ആദ്യം തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം തിളയ്ക്കാൻ വയ്ക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 3 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കാൻ വയ്ക്കാം. നമ്മൾ എടുത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും ചതച്ച് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ പൂവാങ്കുരുന്നിലയുടെ വേര് ചതച്ച് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പനിക്കൂർക്കയില ചതച്ച് അതിലേക്ക് ആഡ് ചെയ്യാം. അടുത്തതായി തുളസിയില ചതച്ച് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചുക്ക് ചതച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് ചതച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി പിന്നെ വെളുത്തുള്ളി ഇവ രണ്ടും ചതച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി
ഇതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണോളം ജീരകം ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കഷായം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചു മാറ്റാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കഷായം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പനിക്കും ജലദോഷത്തിനും ചുമയ്ക്കും പിന്നെ തൊണ്ടവേദനയ്ക്കൊക്കെ പറ്റിയ ഒരു നല്ലൊരു കഷായമാണിത്. അപ്പോൾ നമുക്ക് വേറൊരു നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ടേക്ക് കെയർ.